ഓണക്കിറ്റിലും ശർക്കരക്കുടത്തിലും കൈയിട്ട് വാരിയവർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം ഇരമ്പുകയാണ്. ഇങ്ങനെ കഴിഞ്ഞ രണ്ട് ദിവസമായി വിമർശനങ്ങൾ ഉയരുമ്പോൾ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ ഷമ്മി തിലകൻ. ജനങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന ആനുകൂല്യങ്ങൾ ഒരു തുകയായി അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുക, പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന വൈറസുകളെ അകറ്റി നിർത്തണം എന്ന മുഖവരയോടെയാണ് സർക്കാരിനെതിരെ ഷമ്മി തിലകൻ തൻ്റെ ഫേസ്ബുക്കിലൂടെ വിമർശിച്ചത്. പ്രജകളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഇത്തരം വൈറസുകളുമായി സാമൂഹിക അകലം പാലിക്കണമെന്നും ഇല്ലെങ്കിൽ ശിഷ്ടകാലം ഒന്ന് ശ്വാസം എടുക്കാൻ പോലും ആവാതെ വെന്റിലേറ്ററിൽ കയറേണ്ടി വരുമെന്നും ഷമ്മി അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് നമുക്കൊന്ന് കേൾക്കാം. മാവേലി നാട് വാണിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം. ആപത്തങ്ങാർക്കും ഒട്ടുമില്ലാതാനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം എന്ന് നമ്മൾ പാടി കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം പലവ്യഞ്ജന കിറ്റിലെ തട്ടിപ്പുകളും പറഞ്ഞിരുന്നതിനേക്കാൾ കുറഞ്ഞ അളവിലുള്ള ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യലുമൊക്കെ അന്നും ഉണ്ടായിരുന്ന നടപടിക്രമങ്ങളായിരുന്നു. കേട്ടിട്ടില്ലേ, കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ആമോദകാലത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഇത്യാദി കലകളിൽ നൈപുണ്യം ഉള്ളവരായിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ പിന്നെ നമ്മളായിട്ട് മോശക്കാർ ആകാൻ പാടില്ലല്ലോ എന്ന് കരുതി മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് സപ്ലൈകോ സാറന്മാരുടെ ന്യായം പറച്ചിൽ. ഇത്തരം മുടന്തൻ ന്യായങ്ങൾ നിരത്തി വിജിലൻസിൻ്റെയും കസ്റ്റംസിൻ്റെയും എൻഫോഴ്സ്മെൻറ്റിൻ്റെയും NIAയുടെയും ഒക്കെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥ മേലാളന്മാരെ സംരക്ഷിക്കുവാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന ഇന്നത്തെ മാവേലിമാരോട് ഒന്നേ പറയാനുള്ളൂ, ഇലക്ഷൻ അടുത്തടുത്ത് വരുന്ന ഈ സാഹചര്യത്തിൽ വോട്ട് ചെയ്യുന്നതിന് പ്രത്യുപകാരമായി ജനങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന ആനുകൂല്യങ്ങൾ ഒരു തുക നിശ്ചയിച്ച് ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുക. അവരവർക്ക് ആവശ്യമുള്ളത് അതുകൊണ്ട് അവർ വാങ്ങിക്കൊള്ളട്ടെ. ഈ കോവിഡ് കാലത്തെങ്കിലും പ്രജകളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഇത്തരം വൈറസുകളുമായി സാമൂഹിക അകലം പാലിക്കുക, ഇല്ലെങ്കിൽ ശിഷ്ടകാലം ഒന്ന് ശ്വാസമെടുക്കാൻ പോലും ആവാതെ വെന്റിലേറ്ററിൽ കയറേണ്ടി വരും, ഷമ്മി തിലകൻ കുറിച്ചു. ഇത് ഷമ്മിയുടെ മാത്രം അഭിപ്രായമല്ല, സാധാരണക്കാരായ എത്രയോ പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തു. ഓണക്കിറ്റിലെ പ്രധാന ഐറ്റമായ ശർക്കരയുടെ തൂക്കക്കുറവിന് പുറമെ ഗുണനിലവാരമില്ലെന്നും പരാതി ഉയർന്നു. കുഴമ്പ് രൂപത്തിലെത്തിയ ശർക്കര വിതരണം ചെയ്യാനാകില്ലെന്ന് പല ഡിപ്പോ മാനേജർമാരും അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ തമിഴ്നാട് കമ്പനി കൊച്ചിയിൽ എത്തിച്ച ഒരു ലോഡ് ശർക്കര സപ്ലൈകോ തിരിച്ചയച്ചു. കപ്പ് ശർക്കര, ഉണ്ട ശർക്കര, പൊടി ശർക്കര, ഇനി അതും പോരാത്തവർക്കായി പുളിശ്ശേരി രൂപത്തിലുള്ള ദ്രാവക ശർക്കരയുമാണ് ഓണക്കിറ്റിൽ വിതരണം ചെയ്യാനായി കരാറുകാർ നൽകിയ വിവിധ രൂപങ്ങൾ. കറുപ്പ്, മഞ്ഞ, ചുവപ്പ് തുടങ്ങിയ നിറത്തിലുമുണ്ട് വൈവിധ്യം. അതേസമയം പരാതി വന്നതിനാൽ ശർക്കര കുറവുള്ള പാക്കറ്റുകളിൽ ബാക്കി കൂടി നിറച്ച് റീപാക്ക് ചെയ്ത് കിറ്റിൽ വയ്ക്കാവൂന്നാണ് ഡിപ്പോകൾക്ക് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. പക്ഷേ കുഴമ്പ് രൂപത്തിലുള്ള ശർക്കര എങ്ങനെ റീപാക്ക് ചെയ്യുമെന്നാണ് ജീവനക്കാരുടെ ചോദ്യം. പാക്കറ്റ് ചോർന്നാൽ കിറ്റ് മുഴുവൻ നശിക്കും. ഈ സാഹചര്യത്തിൽ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഉൾപ്പെടുത്താൻ സർക്കാർ നിർദ്ദേശിച്ചു. ശർക്കര പാക്കറ്റിൽ തൂക്കക്കുറവും ഗുണനിലവാരക്കുറവും കണ്ടെത്തിയ സ്ഥലങ്ങളിലാണ് ഈ മാറ്റം. ശർക്കരയ്ക്ക് പകരം കിറ്റിൽ 1/2 കിലോ പഞ്ചസാര അധികം ഉൾപ്പെടുത്തും. ഇങ്ങനെ പരാതികൾ ഒന്നിനു പുറകെ ഒന്നായി ഉയരുമ്പോഴും എല്ലാറ്റിനെയും പരിഹസിച്ച് തള്ളുകയാണ് ഇപ്പോഴും ഭക്ഷ്യമന്ത്രിയും സഹകരണ മന്ത്രിയും.